അമ്മ. നാടൻമട്ടിലുള്ള ഒരു പാട്ടുകാവ്യമാണിത്. ഒരു പഴയ കഥ, 9 കൽപ്പണിക്കാരുടെയും അവരുടെ പത്നിമാരൊൻപത് പേരുടെയും കഥ. കൂട്ടത്തിൽ നടുമലർ വിളക്കായി നിൽക്കുന്ന യുവതിയായ ആ അമ്മയുടെയും കഥ. ഇതിന്റെ ഇരടികളിലൂടെ ഉരുത്തിരിയുന്നു. കവിതയിലൂടെ തന്നെ ആ കഥ കേൾക്കൂ. പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. 9 പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചുവാണിരുന്നു. 9 പേരവർ കൽപ്പണിക്കാർ, ഓരമ്മ പെറ്റവരായിരുന്നു. 9 പേരും അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചുവാണിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമാ കൈകൾക്കു കല്ലിനേക്കാൾ ഉറപ്പായിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമാ കൈകൾക്കു കല്ലിനേക്കാൾ ഉറപ്പായിരുന്നു. നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. നല്ല പകുതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു കല്ലടുപ്പിലെ തീയിലല്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു. ഒരു വിളക്കിൻ വെളിച്ചത്തിലല്ലോ അവരുടെ തീനം തിമിതിമിർപ്പും. ഒരു കിണർക്കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. ഒരു കിണർക്കിനിയുന്ന നീരാണല്ലോ കോരിക്കുടിക്കാൻ കുളിക്കുവാനും. 9 വേറെ അവർ കന്തിയുറങ്ങുവാൻ മാത്രമല്ലോ. ചെത്തിയ കല്ലിന്റെ ചേലു കണ്ടാൽ കെട്ടിപ്പടുക്കും പടുത കണ്ടാൽ അക്കൈവിരൂത് പുകഴ്ത്തുമാരും. അപ്പുകൾ ഏതിനും മീതയല്ലോ കോട്ടമതിലും മതിലകത്തെ കൊട്ടാരം കോവിൽ കൂത്തമ്പലവും. അവരുടെ കൈകൾ പടുത്തതത്രേ അഴകിൻ കരങ്ങൾ കൈകോർത്തതത്രേ. 9 കല്ലുകൾ ചേർന്നൊരു ശില്പ ഭംഗി തളിർത്ത പോലെ. 9 കൽപ്പണിക്കാരവർ നാരിമാരൊൻപതും ഒന്നിച്ചുവാണിരുന്നു. 9 കല്ലുകൾ ചേർന്നൊരു ശില്പ ഭംഗി തളിർത്ത പോലെ. 9 കൽപ്പണിക്കാരവർ നാരിമാരൊൻപതും ഒന്നിച്ചുവാണിരുന്നു. അതുകാലം കോട്ടതൻ മുന്നിലായി പുതിയൊരു ഗോപുരം കെട്ടുവാനായി ഒത്തു 18 കൈകൾ. വീണ്ടും ഉത്സവമായി ശബ്ദഘോഷമായി കല്ലിനും മീതയായി നൃത്തമാടി കല്ലുളി കൂടങ്ങൾ താളമിട്ടു. കല്ലിനും മീതയായി നൃത്തമാടി കല്ലുളി കൂടങ്ങൾ താളമിട്ടു. ചെത്തിയ കല്ലുകൾ ചാന്തുതേച്ചു ചേർത്തു പടുക്കും പടുതയെന്തേ. ഇക്കുറി വല്ലായ്മയാർന്നു പോയി ഭിത്തിയുറയ്ക്കുന്നീലൊന്നുകൊണ്ടും. കല്ലുകൾ മാറ്റിപ്പടുത്തു നോക്കി കല്ലുകൾ മാറിപ്പണിഞ്ഞു നോക്കി. ചാന്തുകൾ മാറ്റിക്കുഴച്ചു നോക്കി ചാർത്തുകളൊക്കെയും മാറ്റി നോക്കി. തെറ്റിയതെന്താണ് എവിടെയാവോ ഭിത്തിയുറയ്ക്കുന്നീലൊന്നുകൊണ്ടും.
എന്താണ് പോം വഴി എന്നൊരൊറ്റ ചിന്തയവരിൽ പുകഞ്ഞു നിൽക്കെ വെളിപാടുകൊണ്ടാരോ ചൊല്ലിയത്രേ അധികാരമുള്ളോരതേറ്റു ചൊല്ലി. ഒൻപതുണ്ടല്ലോ മധുക്കൾ എന്നാൽ ഒന്നിനെ ചേർത്തി മതിൽ പടുത്താൽ ആ മതിൽ മണ്ണിലുറച്ചു നിൽക്കും ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും. ആ മതിൽ മണ്ണിലുറച്ചു നിൽക്കും ആ ചന്ദ്രതാരമുയർന്നു നിൽക്കും. ഒൻപതുണ്ടത്രേ പ്രിയവധുക്കൾ അൻപിയെന്നോരവരൊന്നുപോലെ ഒൻപതുണ്ടത്രേ പ്രിയവധുക്കൾ അൻപിയെന്നോരവരൊന്നുപോലെ ക്രൂരമാമി ബലിക്കായതിൽ നിന്ന് ആരെ ഒരുവളെ മാറ്റി നിർത്തും. ക്രൂരമാമി ബലിക്കായതിൽ നിന്ന് ആരെ ഒരുവളെ മാറ്റി നിർത്തും. കൂട്ടത്തിലേറ്റവും മൂപ്പെഴുന്നോൻ തെല്ലൊരുറ്റത്തോടപ്പോൾ പറഞ്ഞുപോയി ഇന്നുച്ച നേരത്തു കഞ്ഞിയുമായി വന്നെത്തിടുന്നവൾ ആരുമാട്ടെ. അവളെയും ചേർത്തി മതിൽ പടുക്കും അവളി പണിക്കാർതൻ മാനം കാക്കും. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒൻപതു മെയ്യും ഒരു മനസ്സും എങ്കിലും ഒൻപതു പേരും അപ്പോൾ സ്വന്തം വധൂമുഖം മാത്രമോർത്തു. എങ്കിലും ഒൻപതു പേരും അപ്പോൾ സ്വന്തം വധൂമുഖം മാത്രമോർത്തു. തങ്ങളിൽ നോക്കാനുമായിടാതെ എങ്ങോ മിഴിനട്ടു നിന്നവരും തങ്ങളിൽ നോക്കാനുമായിടാതെ എങ്ങോ മിഴിനട്ടു നിന്നവരും ഉച്ചവെയിലിൻ തിളച്ച കഞ്ഞി പച്ചിലതോറും പകർന്നതാരോ. അക്കഞ്ഞി പാർന്നതിൻ ചൂടുതട്ടി പച്ചത്തലപ്പുകളൊക്കെ വാടി. കഞ്ഞിക്കലവും തലയിലേറ്റി കയ്യാലെ താങ്ങിപ്പിടിച്ചുകൊണ്ട് മുണ്ടകപ്പാടവരമ്പിലൂടെ മുന്നിലെ ചെന്തെങ്ങിൻ തോപ്പിലൂടെ ചുണ്ടത്തു തുമ്പച്ചിരിയുമായി മണ്ടിക്കിതച്ചു വരുന്നതാരോ മണ്ടിക്കിതച്ചു വരുന്നതാരോ. മൂക്കിന്റെ തുമ്പത്തു തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പു തുള്ളി. മൂക്കിന്റെ തുമ്പത്തു തൂങ്ങി നിന്നു മുത്തുപോൽ ഞാത്തുപോൽ വേർപ്പു തുള്ളി. മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു. മുന്നിൽ വന്നങ്ങനെ നിന്നവളോ മൂത്തയാൾ വേട്ട പെണ്ണായിരുന്നു. ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു. ഉച്ചയ്ക്കു കഞ്ഞിയും കൊണ്ടുപോരാൻ ഊഴമവളുടേതായിരുന്നു. ഒൻപതു പേരവർ കൽപ്പണിക്കാർ ഒൻപതു മെയ്യും ഒരു മനസ്സും എങ്കിലും ഏറ്റവും മൂത്തയാളിൻ ചങ്കിലൊരു വെള്ളിടി മുഴങ്ങി. എങ്കിലും ഏറ്റവും മൂത്തയാളിൻ ചങ്കിലൊരു വെള്ളിടി മുഴങ്ങി. കോട്ടിയ പ്ലാവില മുന്നിൽ വച്ചു ചട്ടിയിൽ കഞ്ഞിയും പാർന്നു വച്ചു. ഒറ്റ തൊടുകറി കൂടെ വച്ചു ഒൻപതു പേർക്കും വിളമ്പി വച്ചു. കോട്ടിയ പ്ലാവില മുന്നിൽ വച്ചു ചട്ടിയിൽ കഞ്ഞിയും പാർന്നു വച്ചു. ഒറ്റ തൊടുകറി കൂടെ വച്ചു ഒൻപതു പേർക്കും വിളമ്പി വച്ചു. കുഞ്ഞിനെ തോളിൽ കിടത്തി തന്റെ കുഞ്ഞിന്റെ അച്ഛൻ അടുത്തിരിക്കെ ഈ കഞ്ഞിയുട്ടൊടുക്കത്തെയാണെന്ന് ഓർക്കുവാനാ സദിക്കായതില്ല. ഓർക്കാപ്പുറത്താണ് ശനിപാദം ആർക്കറിയാം ഇന്നതിൻ മുഹൂർത്തം.
കാര്യങ്ങളെല്ലാം അറിഞ്ഞവാറേ ഇരനം കണ്ണു തുടച്ചുകൊണ്ടേ വൈവശ്യമൊക്കെ അകത്തൊതുക്കി കൈവന്ന കയ്പും മധുരമാക്കി കൂടെ പൊറുത്ത പുരുഷനോടും കൂടെ പിറപ്പുകളോടുമായി ഗൽഗതത്തോട് പൊരുതിടും പോൽ അക്ഷരം ഓരോന്നൂന്നിയൂ നീ അന്ത്യമാം തൻ അഭിലാഷമപ്പോൾ അഞ്ജലി പൂർവം അവൾ പറഞ്ഞു അന്ത്യമാം തൻ അഭിലാഷമപ്പോൾ അഞ്ജലി പൂർവം അവൾ പറഞ്ഞു ഭിത്തിയുറയ്ക്കാൻ ഈ പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കുവിൻ ഒന്നെനിക്കുണ്ട് ഒറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളുവിൻ ഭിത്തിയുറയ്ക്കാൻ ഈ പെണ്ണിനെയും ചെത്തിയ കല്ലിനിടയ്ക്കു നിർത്തി കെട്ടിപ്പടുക്കുവിൻ ഒന്നെനിക്കുണ്ട് ഒറ്റയൊരാഗ്രഹം കേട്ടുകൊള്ളുവിൻ കെട്ടിമറയ്ക്കല്ലെൻ പാതി നെഞ്ചം കെട്ടിമറയ്ക്കല്ലേ എന്റെ കൈയും എന്റെ പൊന്നോ മന കേണിടുമ്പോൾ എന്റെ അടുത്തേക്കു കൊണ്ടുപോരൂ ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ ഈ കയ്യാൽ കുഞ്ഞിനെ ഏറ്റുവാങ്ങി ഈ മുലയൂട്ടാൻ അനുവദിക്കൂ ഒൻപതു കൽപ്പണിക്കാർ പടുത്ത വൻപിയെന്നൊരാക്കോട്ടതൻ മുന്നിൽ ഇന്നു കണ്ടേനാ പെണ്ണിൻ അപൂർണ സുന്ദരമായ വെൺശിലാശില്പം എന്തിനോ വേണ്ടി നീട്ടി നിൽക്കുന്ന ചന്തമോലുന്നൊരാവലം കയ്യും ഞെട്ടിൽ നിന്ന് പാൽത്തുള്ളികൾ ഊറും മട്ടിലുള്ളൊരാ നഗ്നമാറും കണ്ടുണർന്നെന്റെ ഉള്ളിലെ പൈതൽ അമ്മ അമ്മയെന്നാർത്തു നിൽക്കുന്നു അമ്മ അമ്മയെന്നാർത്തു നിൽക്കുന്നു.